രാഹുൽ, കോഴിക്കോട് മഴയുണ്ടോ? ആ ഹാഷ്മി, കോഴിക്കോട് ജില്ലയിൽ പുലർച്ചെ ആരംഭിച്ച മഴ ഇപ്പോഴും ശക്തമായി തന്നെ തുടരുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് നഗരത്തിലാണ്. കോഴിക്കോട് നഗരത്തിലെ പതിവ് കാഴ്ച തന്നെയാണ് ഇന്ന് നമുക്ക് ഇവിടെ നിന്നും പങ്കുവയ്ക്കാനുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് സ്റ്റേഡിയം ജംഗ്ഷനിലാണ്. സ്റ്റേഡിയം ജംഗ്ഷനിലെ പ്രധാന പാതയിൽ ഉൾപ്പെടെ വെള്ളം കയറിയ അവസ്ഥയിലാണ്. ഇവിടുത്തെ കടകളെല്ലാം തന്നെ അടച്ചുപൂട്ടി അവർ വീട്ടിൽ പോയിരിക്കുകയാണ്. എല്ലാ മിക്ക കടകളിൽ തന്നെ വെള്ളം കയറുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ ഇരുചക്ര വാഹന യാത്രക്കാർ ഉൾപ്പെടെ വലിയ ബുദ്ധിമുട്ടിലാണ്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ മുട്ടപ്പം വെള്ളമുണ്ട്. ഈ പ്രധാന റോഡിലാണ് ഈ ഒരു പ്രശ്നമുള്ളതെന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇരുചക്ര വാഹന യാത്രക്കാർ ഉൾപ്പെടെ വലിയ പ്രതിസന്ധിയിലാണ്. ഇതിന് സമാനമായ രീതിയിൽ കോഴിക്കോട് നഗരത്തിലെ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. മിഠായി തെരുവിന് സമീപം ഉൾപ്പെടെ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഇന്ന് കാര്യമായ മഴ മുന്നറിയിപ്പ് ജില്ലയ്ക്ക് ഇല്ലായിരുന്നെങ്കിൽ കൂടി ശക്തമായ മഴയാണ് പുലർച്ചെ മുതൽ കോഴിക്കോട് ജില്ലയുടെ നഗരപ്രദേശങ്ങളിലും ഒപ്പം തന്നെ ഗ്രാമീണ മേഖലകളിലും രേഖപ്പെടുത്തുന്നത്. ഈ മറ്റു വിവരങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ നിലവിൽ കോഴിക്കോട് ജില്ലയിൽ 6 ക്യാമ്പുകളാണ് പ്രവർത്തിക്കുന്നത്. 6 ക്യാമ്പുകളിലായി 129 പേരാണ് ഉള്ളത്. കോഴിക്കോട് താലൂക്കിൽ 4 ക്യാമ്പുകളും വടകര താലൂക്കിൽ 2 ക്യാമ്പുകളുമാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. ഇനി മറ്റൊരു ആശങ്കയായി വരുന്നത് ഈ കക്കയത്തെ ജലനിരപ്പ് ഉയരുന്നതാണ്. കക്കയത്ത് നിലവിൽ 753.74 അടിയാണ് ജലനിരപ്പ്. 2 അടി കൂടി പിന്നിടുകയാണെങ്കിൽ ബ്ലൂ അലർട്ട് പ്രഖ്യാപിക്കും. 758 അടിയാണ് പരമാവധി സംഭരണശേഷി. മഴ വൃഷ്ടിപ്രദേശത്ത് തുടരുന്ന സാഹചര്യത്തിൽ ജലനിരപ്പ് ഉയരുക കൂടിയാണെങ്കിൽ ഡാം തുറക്കാനുള്ള സാധ്യത കൂടിയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ജില്ലാ ഭരണകൂടം ഈ തീരദേശവാസികളോട് പ്രത്യേക ജാഗ്രത പുലർത്തണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം ഇന്ന് കഴിഞ്ഞ ദിവസമാണ് ചെമ്മങ്ങനാട് ബീച്ചിൽ ഒരാളെ തിരയിൽപ്പെട്ട് കാണാതായത്. ഇയാളുടെ മൃതദേഹം ഇന്ന് രാവിലെയോടുകൂടി കണ്ടെത്തിയിട്ടുണ്ട്. ഇനി ഇരുവഴിഞ്ഞിപ്പുഴയിൽ കാണാതായ ഒരാൾക്ക് വേണ്ടിയുള്ള തെരച്ചിലാണ് വീണ്ടും നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരാളെ ഇനിയും കണ്ടെത്താനുണ്ട്. ഇതാണ് മഴയുമായി ബന്ധപ്പെട്ട് നഗരപ്രദേശങ്ങളിലെയും ഗ്രാമീണ മേഖലകളിലെയും അവസ്ഥ. എന്നാൽ തീരപ്രദേശങ്ങളിൽ ഉച്ചയോടുകൂടിയാണ് സാധാരണ കടൽക്ഷോഭം ആരംഭിക്കാറ്. നിലവിൽ കടൽക്ഷോഭം ഉൾപ്പെടെ ഈ തീരദേശ മേഖലകളിൽ ഇല്ല എന്നാണ് ആളുകൾ പറയുന്നത്. എന്നാൽ ഉച്ചയോടുകൂടി മാത്രമാണ് ഈ തീരദേശ മേഖലയിലെ അവസ്ഥ എന്താണെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. ഹാഷ്മി, രാഹുൽ സുരേഷാണ് കോഴിക്കോട്ടെ വിവരങ്ങൾ നൽകിയത്. കണ്ണം പറയുന്നത് തൃശൂർ മഴ ഇതുവരെ നിന്നിട്ടില്ല. മറ്റു പ്രേക്ഷകർ, 3 ദിവസം പെയ്തതിൽ ശക്തമായ മഴ ഇന്ന് രാവിലെ കൊല്ലത്ത് പെയ്തു. അങ്കമാലി കനത്ത മഴയാണ് ഹാഷ്മി. അബിൻ ടിയെ പറയുന്നു, ഒറ്റപ്പാലം, മയ്യന്നൂർ, പഴയന്നൂർ, തിരുവില്ലാമല മഴയുണ്ട്, രാവിലെ 9 തുടങ്ങിയതാണെന്ന് ബിബിൻലാൽ പറയുന്നു. അങ്ങനെ മഴ മാറിയിട്ടില്ല. പ്രേക്ഷകർ ജാഗ്രതയോടെ സൂക്ഷ്മതയോടെ ഇരിക്കുക.